ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരിമുരളീരവത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ. ഇന്ന് നമുക്ക് 5ഉം 6ഉം ശ്ലോകങ്ങൾ നോക്കാം. ശ്രീമന് നാരായണീയം ദശകം 25 നരസിംഹാവതാരം ശ്ലോകം 5. നൂനം വിഷ്ണുരയം നിഹന്യമുമിതി ഭ്രാമ്യദ്ഗദാഭീഷണം ദൈത്യേന്ദ്രം സമുപാദ്രവന്തമധൃഥാ ദോർഭ്യാം പൃഥുഭ്യാമമും വീരോ നിർഗളിതോത്ഥ ഖഡ്ഗഫലകൗ ഗൃഹ്ണൻ വിചിത്രശ്രമാൻ വ്യാവൃണ്വൻ പുനരാപപാദഭുവനഗ്രാസോദ്യതം ത്വാമഹോ. ഈ ശ്ലോകം എങ്ങനെ ചൊല്ലുകയെന്ന് നോക്കാം. കഴിഞ്ഞ ശ്ലോകത്തിൽ നമ്മൾ കണ്ടു നരസിംഹരൂപ വർണ്ണന. ഇതിൽ വിഷ്ണു ആണെന്ന് മനസ്സിലായിട്ട് വാളും പരിചയും ഗതയൊക്കെ ആയിട്ട് യുദ്ധത്തിന് ചെല്ലുമ്പം എല്ലാ അടവുകളും പയറ്റി പരാജയപ്പെടുന്നു. അതാണ് ഈ ഭാഗം. ഈ ശ്ലോകം എങ്ങനെ വായിക്കാമെന്ന് നോക്കാം. നൂനം വിഷ്ണുർ അയം വിഷ്ണുരയം നിഹന്മി അമും ഇതി നിഹന്മ്യമുമിതി ഭ്രാമ്യത് ഗദാഭീഷണം ഭ്രാമ്യദ്ഗദാഭീഷണം. ഭ്രാമ്യത് എന്നുള്ളതിൻ്റെ ഭ്രാ എന്ന് നന്നായിട്ട് ഊന്നി പറയണം. ഗദ എന്നുള്ളത് ദയയിലത്തെ ദ എന്നാണ്. ഗദ. ഭീഷണം ഭീ എന്ന് നന്നായിട്ട് ഊന്നി പറയണം. ദൈത്യേന്ദ്രം സമുപാദ്രവന്തം അധൃഥ ചേർത്തിട്ട് സമുപാദ്രവന്തമധൃഥ. ധൃ എന്നുള്ളത് നന്നായിട്ട് ഊന്നി പറയണം. ഥ എന്നുള്ളതും. ദോർഭ്യാം ഭ്യാം എന്നുള്ള അക്ഷരം നന്നായിട്ട് ഊന്നി പറയാനുള്ളതാണ്. പൃഥുഭ്യാം അമും ചേർത്തിട്ട് പൃഥുഭ്യാമമും. ഥു ഭ്യ എന്നുള്ള രണ്ടക്ഷരങ്ങളും നന്നായിട്ട് ഊന്നി പറയണം. വീരോ നിർഗളിതോഥ. നിർഗളിതോ ഗ എന്ന് രണ്ടെണ്ണം ഉണ്ട്. അപ്പോൾ മെല്ലെ ഊന്നി പറയണം. നിർഗളിതോഥ. ഥ എന്നുള്ളത് കഥ എന്നൊക്കെ ഉള്ളതിലത്തെ നന്നായിട്ട് ഊന്നി പറയണം. ഖഡ്ഗഫലകൗ വാളും പരിചയും എന്നർത്ഥം വരുന്ന വാക്കാണ്. ഖ എന്നുള്ളത് നന്നായിട്ട് ഊന്നി പറയണം. ഡ് എന്നുള്ളത് മൃദുവായിട്ട് പറഞ്ഞാൽ മതി. ട ഠ ഡ എന്നാണ്. മൂന്നാമത്തെ ഡ എന്നാണ്. ഖഡ്ഗ ഫലകൗ ഫ എന്നുള്ള അക്ഷരം നന്നായിട്ട് ഊന്നി പറയണം. ഗൃഹ്ണൻ ഇത് ഗൃഹ്ണൻ എന്നാണ് എഴുതിയിട്ടുണ്ടാവുക. പക്ഷെ നമ്മളത് ഉച്ചരിക്കേണ്ടത് ഗൃഹ്ണൻ. ന ഹ എന്ന് ചേർത്തിട്ട് പറയണം. ഹ എന്ന് രണ്ടാമത് വരണം. അങ്ങനെ ഗൃഹ്ണൻ. വിചിത്രശ്രമാൻ വ്യാവൃണ്വൻ വ്യാവൃണ്വൻ ണ്വ നവള ചിഹ്നം ശ്രദ്ധിച്ചോളൂ. പുനർ ആപപാദ പുനരാപപാദ. ഭുവനഗ്രാസോദ്യതം ഭുവന എന്നുള്ളതിൻ്റെ ഭൂന്ന് നന്നായിട്ട് ഊന്നി പറയണം. ഭുവനഗ്രാസോദ്യതം ത്വാം അഹോ ചേർത്തിട്ട് ത്വാമഹോ അങ്ങനെ നിർത്താം. നൂനം വിഷ്ണുരയം നിഹന്മ്യമുമിതി ഭ്രാമ്യദ്ഗദാഭീഷണം ദൈത്യേന്ദ്രം സമുപാദ്രവന്തമധൃഥ ദോർഭ്യാം പൃഥുഭ്യാമമും വീരോ നിർഗളിതോഥ ഖഡ്ഗഫലകൗ ഗൃഹ്ണൻ വിചിത്രശ്രമാൻ വ്യാവൃണ്വൻ പുനരാപപാദഭുവനഗ്രാസോദ്യതം ത്വാമഹോ. അടുത്തത് 6ാമത്തെ ശ്ലോകം. ഭ്രാമ്യന്തം ദിദിജാഥമം പുനരപി പ്രോദ്ഗൃഹ്യ ദോർഭ്യാം ജവാദ് ദ്വാരേഥോരുയുഗേ നിപാത്യ നഖരാൻ വ്യുത്ഖായ വക്ഷോ ഭുവി നിർഭിന്ദന്നധിഗർഭനിർഭരകളദ്രക്താംബു ബദ്ധോത്സവം പായം പായമുദൈരയോ ബഹുജഗത് സംഹാരി സിംഹാരവാൻ. ഈ ശ്ലോകത്തിൽ തിരിഞ്ഞും മറിഞ്ഞും പിടിവിട്ട് മാറിക്കൊണ്ടിരുന്ന ഹിരണ്യകശിപുവിനെ നരസിംഹം കടന്നു പിടിച്ച് ഉമ്മറപ്പടിയിലിരുന്ന് മടിയിൽ കിടത്തി നഖങ്ങൾ
കുത്തിയിറക്കി മാറ് പിളർന്ന് ചോര കുടിച്ച് അട്ടഹസിക്കുന്ന ഒരു ഭാഗമാണ്. അതിലത്തെ വാക്കുകളും അക്ഷരങ്ങളും ഒക്കെ നമ്മൾക്ക് എങ്ങനെ ഉച്ചരിക്കേണ്ടത് നോക്കാം. ഭ്രാമ്യന്തം, ഭ്ര എന്നുള്ള അക്ഷരം നന്നായിട്ട് ഊന്നി പറയണം. ദിദിജാഥമം, ധ എന്നുള്ള അക്ഷരം നന്നായിട്ട് ഊന്നി പറയാനുള്ളതാണ്. പുനർ അപി, പുനരപി. പ്രോദ്ഗൃഹ്യ, പ്രോത് എന്നാണ് അവിടെ വരിക. പ്രോദ്ഗൃഹ്യ. ദോർഭ്യാം, ഭ്യാം എന്നുള്ള അക്ഷരം നന്നായിട്ട് ഊന്നി പറയണം. ജവാദ്. ദ്വാരേ അഥ ഊരുയുഗേ ചേർത്തിട്ട് ദ്വാരേഥോരുയുഗേ. ഥ എന്നുള്ള അക്ഷരം നന്നായിട്ട് ഊന്നി പറയണം. നിപാത്യ. നഖരാൻ, ഖ എന്നുള്ള അക്ഷരം ഊന്നി പറയാനുള്ളതാണ്. വ്യുത്ഖായ, ഇവിടെ അതുപോലെ ഖ എന്ന് നന്നായിട്ട് ഊന്നി പറയണം. വക്ഷോഭുവി, ഷോ ഭു, ഇത് രണ്ടും നന്നായിട്ട് ഊന്നി പറയാനുള്ളതാണ്. നിർഭിന്ദന്നധിഗർഭ നിർഭരകളദ്രക്താംബു. നിർഭിന്ദൻ അധിഗർഭ നിർഭര ഗളദ്രക്താംബു ചേർത്തിട്ട് നിർഭിന്ദന്നധിഗർഭ നിർഭരകളദ്രക്താംബു. നിർഭിന്ദൻ എന്നുള്ളതിൻ്റെ ഭി, അധിഗർഭ എന്നുള്ളതിൻ്റെ അധി, ധി എന്നുള്ള അക്ഷരം, ഗർഭ നിർഭര എന്നുള്ളതിൻ്റെ ഭ, ഗളദ്രക്താംബു, ഗളത് രക്താംബു, ത എന്നുള്ളത് കാ ത എന്നാണ്. രക്താംബു. ബദ്ധോത്സവം, ധ എന്നുള്ള അക്ഷരം നന്നായിട്ട് ഊന്നി പറയണം. ബദ്ധോ എന്നുള്ളതിൻ്റെ. നിർഭിന്ദന്നധിഗർഭ നിർഭരകളദ്രക്താംബു ബദ്ധോത്സവം. പായം, പായം ഉദൈരയോ ചേർത്തിട്ട് പായം പായമുദൈരയോ. ബഹുജഗത് സംഹാരി സിംഹാരവാൻ ചേർത്തിട്ട് ബഹുജഗത് സംഹാരി സിംഹാരവാൻ. ത് സ എന്നുള്ളത് സ, അത് ചേർത്ത് ചൊല്ലണം. ഈ രണ്ട് ലൈനും ചേർത്ത് ചൊല്ലാനുള്ളതാണ്. പായം പായമുദൈരയോ ബഹുജഗത് സംഹാരി സിംഹാരവാൻ. അങ്ങനെ നിർത്താം. ഭ്രാമ്യന്തം ദിദിജാഥമം പുനരപി പ്രോദ്ഗൃഹ്യ ദോർഭ്യാം ജവാദ്. ദ്വാരേഥോരുയുഗേ നിപാത്യ നഖരാൻ വ്യുത്ഖായ വക്ഷോഭുവി. നിർഭിന്ദന്നധിഗർഭ നിർഭരകളദ്രക്താംബുബദ്ധോത്സവം. പായം പായമുദൈരയോ ബഹുജഗത് സംഹാരി സിംഹാരവാൻ. ഹരിനാരായണ ഗോവിന്ദ, ജയനാരായണ ഗോവിന്ദ. ഹരിനാരായണ ജയനാരായണ ഗോവിന്ദ ഗോവിന്ദ ഗോവിന്ദ.